ഹലോ കൂട്ടുകാരെ, മലയാളി മോമിലേക്ക് നിങ്ങൾക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഒരു പ്രൊഡക്റ്റ് റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ റിവ്യൂ ചെയ്യുന്നത് ബിൽഡ് സ്കില്ലിൻ്റെ ഒരു ട്രോളിയാണ് നമ്മൾ റിവ്യൂ ചെയ്യുന്നത്. കഴിഞ്ഞൊരു പ്രാവശ്യം നമ്മൾ ഈ ബ്രാൻഡിന് തന്നെ ഒരു ടൂൾ ബോക്സ് റിവ്യൂ ചെയ്തിരുന്നു. ഇപ്പോഴല്ല, ചേട്ടനുള്ള സമയത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. നല്ല ക്വാളിറ്റി ഉള്ള ടൂൾ ബോക്സ് ആയിരുന്നു അത്. ഇത് നല്ല ഹെവി ഡ്യൂട്ടി നല്ല ട്രോളിയാണ്, മെറ്റൽ ട്രോളി. അപ്പോൾ ഇത് മെയിനായിട്ട് നമുക്ക് ഇൻവേർട്ടർ വെക്കാം, അതുപോലെ തന്നെ തൊട്ട് താഴെ അതിൻ്റെ ബാറ്ററി വെക്കാനായിട്ട് ഉപയോഗിക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ഏതൊരു പർപ്പസിനും നമുക്ക് എന്തെങ്കിലും ഒക്കെ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നീക്കി കൊണ്ടുപോകണം, ഒരു ട്രോളി ആയിട്ട് വെക്കണം, അതും ഹെവി വെയിറ്റ് ഉള്ളതൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെക്കാൻ പറ്റുന്ന ഒരു ട്രോളിയാണ്. നല്ല പാക്കേജിങ്ങിലാണ് ഇത് വന്നിട്ടുണ്ടായിരുന്നത്. നല്ല കവേർഡായിട്ട് ഒരു കംപ്ലയിൻസും ഇല്ലാതെ നല്ല ഈസി ആയിട്ട് ഡെലിവറി ആയിട്ടുണ്ടായിരുന്നു. അതും വളരെ ഫാസ്റ്റ് ഡെലിവറി ആയിരുന്നു നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഓവറോൾ ഇതിൽ എന്തൊക്കെയാണുള്ളത് എന്ന് കാണാം. ഇതിനുള്ളിലുള്ള പാർട്സ് വളരെ ഈസി ആയിട്ടാണ് ഇതിൻ്റെ ഫിക്സിങ്. ഞാൻ തന്നെയാണ് ഇത് ഫിക്സ് ചെയ്തതും. അപ്പോൾ നിങ്ങൾക്ക് ആലോചിച്ചറിയാം, അത്രയും എളുപ്പത്തിൽ നമുക്കിത് ഫിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ മെയിനായിട്ടും ഈ ബ്ലാക്ക് ഫ്രെയിം 2 ഫ്രെയിമുകളാണ് വരുന്നത്. ഇതിൻ്റെ ഇടയിൽ 2 തട്ട് പോലെ വരുന്നുണ്ട്. ഒന്ന് ഈ വൈറ്റ് കളറിൽ ഈ ഒരു മോഡൽ, അത് താഴ്ഭാഗത്തെ തട്ടാണ്. ഇത് മുകൾ ഭാഗത്തെ തട്ടാണ് വരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഇത്തിരി ലാൻഡിങ് സ്പേസ് ഉണ്ട്. അപ്പോൾ ഇൻവേർട്ടറിൻ്റെ ആ ഒരു ബോക്സ് ടോപ്പിൽ വെക്കാം, താഴ്ഭാഗത്ത് ബാറ്ററിയുടെ ആ ഒരു പോർഷൻ വെക്കാം, അല്ലെങ്കിൽ വേറെ എന്ത് വേണമെങ്കിലും വെക്കാം. അത് അങ്ങനെ പറഞ്ഞു എന്ന് മാത്രം. ഇനി ഇത് ഇങ്ങനെ ഈ വരുന്നത് 4 വീൽസാണ് വരുന്നത്. വലിയ 4 വീൽസാണ് വരുന്നത്. അപ്പോൾ നമുക്ക് എങ്ങോട്ടെങ്കിലും ഈ പറഞ്ഞ ഐറ്റംസൊക്കെ വെച്ചിട്ട് മൂവ് ചെയ്യണമെങ്കിലും എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ ഇത് ഫിക്സ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ഇതിന് കൂടെ തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ട്രോളിയുടെ ഹൈറ്റ് വരുന്നത് 68 സെൻറ്റിമീറ്ററും വീതി വരുന്നത് 59 സെൻറ്റിമീറ്ററും ആണ് ഇതിൻ്റെ അളവ് വരുന്നത് കേട്ടോ. അപ്പം ഞാനും മക്കളും കൂടിയിട്ടാണ് ഇത് ഫിക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ചേട്ടനുണ്ടെന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് കൊണ്ട് ഇത് പിടിപ്പിച്ച് തീർക്കാം, അത്രയും എളുപ്പത്തിൽ ഇത് ഫിക്സ് ചെയ്യാം. പക്ഷേ ഞാനും മക്കളും കൂടി ചെയ്തപ്പോൾ ഒരു 10 മിനിറ്റൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഒന്ന് നോക്കി എല്ലാം കറക്റ്റ് ചെയ്തപ്പോൾ ആദ്യം തന്നെ 2 ഫ്രെയിംസും വെച്ച് കൊടുത്തിട്ട് തട്ട് വെച്ച് കൊടുത്തിട്ട് ഞാൻ ആദ്യം തന്നെ ഇത് സ്ക്രൂ ചെയ്ത് അവിടെ ജസ്റ്റ് ഒന്ന് വെക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് സ്പാനർ ഉപയോഗിച്ച് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ഫിക്സ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഞാനത് കറക്റ്റ് ചെയ്ത് അവിടെ വെക്കുന്നു എന്ന് മാത്രം. അപ്പോൾ ഒരാളൊന്ന് പിടിച്ചു തരാനുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പരിപാടി കഴിയും. അപ്പോൾ ഇത് വേഗം തന്നെ വെക്കാം. അത്യാവശ്യം നല്ല മെറ്റീരിയലാണ് കേട്ടോ, നല്ല മെറ്റീരിയൽ തന്നെയാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് 1000 രൂപയാണ്. പക്ഷെ 1000 രൂപയ്ക്കുള്ള നല്ല ക്വാളിറ്റി ഇതിനുണ്ട്. കാരണം നമുക്ക് ഇങ്ങനത്തെ ഐറ്റംസ് വരുമ്പോൾ അത്യാവശ്യം വെയിറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുമ്പോൾ അത് താങ്ങുന്നതായിരിക്കണം. അപ്പോൾ ക്വാളിറ്റി വൈസ് നോക്കുമ്പോഴും ഇതിൻ്റെ മെറ്റീരിയലും എല്ലാം തന്നെ ഈ ഒരു വിലയ്ക്ക് നന്നായിട്ട് തോന്നി. ഇവരുടെ വെബ്സൈറ്റിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഇത് മാത്രമല്ല, പല ടൂൾസും കാര്യങ്ങളൊക്കെ ഇവർ ഉണ്ടാക്കുന്നുണ്ട്, ഇവർ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. അതിലുള്ളത് എല്ലാം തന്നെ നല്ല ക്വാളിറ്റി ഉള്ളതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പലരും റിവ്യൂ ചെയ്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഇതിൻ്റെ ഓവറോൾ എല്ലാ ഫിക്സിങ്ങും ഞാൻ ഇനി ഫുൾ തന്നെ സ്പാനർ ഉപയോഗിച്ച് എല്ലാം നന്നായി ടൈറ്റ് ചെയ്ത് ഫിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ എല്ലാം തന്നെ ഫിക്സിങ് കാര്യം കഴിഞ്ഞു. അപ്പോൾ ഞാൻ ചെയ്യുന്ന കണ്ട പിസക്കുട്ടിയും ട്രൈ ചെയ്യണം. അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് കേട്ടോ. ചേട്ടൻ ഉണ്ടായിരുന്ന സമയത്ത് അവളുടെ കൂടെ ഇരുന്ന് ഓരോന്നൊക്കെ ചെയ്യാനും അതിൻ്റെയൊക്കെ പേരുകളും എല്ലാം അവൾ പഠിച്ചിട്ടുണ്ട്. എനിക്ക് അങ്ങനെ ഇതിൻ്റെ ഈ ടൂൾസിൻ്റെ പേരുകളൊന്നും അറിയില്ല, പക്ഷേ അവൾക്ക് അതൊക്കെ അറിയാം, അതൊക്കെ ട്രൈ ചെയ്യാനും ഒക്കെ വളരെ ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ അതിൻ്റെ വീൽസും കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്ത് പിടിപ്പിച്ച് കൊടുക്കുകയാണ്. ഒരു വട്ടം കറക്റ്റ് ഫിക്സ് ചെയ്താൽ പിന്നെ നമുക്ക് എളുപ്പമാണ് കേട്ടോ. അപ്പോൾ 4 വീൽസും നമ്മൾ അതിലോട്ട് ജസ്റ്റ് സ്ക്രൂ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എന്തായാലും നമ്മുടെ ഫിക്സിങ്ങും കാര്യങ്ങളും എല്ലാം തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാണ് ഈ ട്രോളി വരുന്നത്. ഓക്കെ, ഇത് അവർ കൊടുത്തിരിക്കുന്ന പേരാണ് ഇൻവേർട്ടർ ട്രോളി എന്നാണ് കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഞാൻ ആദ്യം പറഞ്ഞില്ല, ഇൻവേർട്ടറിന് മാത്രമൊന്നല്ല, നമുക്ക് ഏതൊരു പർപ്പസിനും ട്രോളി ആയിട്ട് ഇത് ഉപയോഗിക്കാം. നല്ല ഈസി ആയിട്ട് ഇത് മൂവ് ചെയ്യുന്നുണ്ട്. നല്ലത് കണ്ട് നല്ല സ്മൂത്താണ് ഇതിൻ്റെ വീൽസും കാര്യങ്ങളും. അത്യാവശ്യം നല്ല ലാൻഡിങ് സ്പേസ് ഉണ്ട്. നമുക്ക് ഈ ഒരു രീതിയിൽ ഇത് മൂവ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വാങ്ങാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്കിത് ചെക്ക് ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ ഒരു ടൂൾ ബോക്സ് ഞാൻ മുമ്പ് വാങ്ങിയതിൻ്റെയും വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നല്ല ഹെവി ഡ്യൂട്ടി വലിയ ടൂൾ ബോക്സ്. അപ്പോൾ താല്പര്യമുള്ള ആർക്കെങ്കിലും എപ്പോഴെങ്കിലും ചെക്ക് ചെയ്ത് നോക്കണമെങ്കിൽ നോക്കുകയും ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.